എല്ലാവർക്കും നമസ്കാരം. റിയർ മിററിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ നമുക്കൊരു വിശിഷ്ടാതിഥിയുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഏഷ്യാനെറ്റ് ചാനലിൻ്റെ ബ്യൂറോയെ തന്നെ ഉത്തരം മുട്ടിച്ചു കളഞ്ഞ ചില ഓൺലൈൻ പത്രക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏഷ്യാനെറ്റുകാരനെ കുരിശിൽ തറച്ച വെള്ളരിക്കുണ്ടുകാരൻ ജോഷ്വ സാറാണ് നമ്മുടെ കൂടെയുള്ളത്. സാറേ, റിയർ മിററിൻ്റെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സാറിനെ ഇവിടെ അവതരിപ്പിക്കുന്നതിൽ ഒരുപക്ഷേ ടെൽമി ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അങ്ങയുടെ പല ഇടപെടലുകളും കേരളം ഒന്നാകെ വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കേട്ടിട്ടുള്ള ധാരാളം ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. മാതൃഭൂമിയുടെ ഓഫീസിലേക്ക് വിളിച്ച് ഇടുക്കി അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ഉള്ള സംസാരമൊക്കെ വളരെ ആഘോഷപൂർവ്വം കുടിയേറ്റ കർഷകർ, മലയോര കർഷകരൊക്കെ ഏറ്റെടുത്തതാണ്. അതുപോലെ തന്നെ ഈ കേരളത്തിലെ ക്രൈസ്തവർ ഈ ദിവസങ്ങളിൽ ഏറ്റവും ആഘോഷിച്ച പ്രതികരണമായിരുന്നു ഏഷ്യാനെറ്റിൻ്റെ ചാനലിലേക്ക് ഫോൺ വിളിച്ച് ജോഷുവ സാറെ നടത്തിയത്. സാറിനെ നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ ആദ്യമായിട്ട് ടെൽമി ക്രിയേഷൻസ് അവതരിപ്പിക്കുകയാണ്. ശബ്ദം മാത്രമേ കണ്ടുപരിചയമുള്ളൂ. ആ ശബ്ദത്തിൻ്റെ ഉടമയെ പരിചയപ്പെടുത്തുന്നതിൽ വളരെ അഭിമാനമുണ്ട്. സാറിനൊന്ന് പരിചയപ്പെടുത്താമോ? എന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നതുകൊണ്ട് എല്ലാവരും സാറേ എന്ന് വിളിക്കും. ഞാനൊരു തീർന്ന കർഷകനാണ്. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സമയവും കൃഷിക്ക് വേണ്ടിയിട്ടും കാർഷികവൃത്തിക്ക് വേണ്ടിയിട്ടും മാറ്റി വെച്ചിട്ടുള്ള ചെറിയൊരു കാര്യം കൂടെ. ഈ നാട്ടിൽ ഗവൺമെൻറ് ജോലിക്കാരെയൊക്കെ മാത്രമേ, അല്ലെ പോലീസുകാരെ മാത്രമേ സാറേ എന്ന് നമുക്ക് വിളിച്ച് പരിചയമുള്ളൂ. കർഷകരെയും അങ്ങനെ ആദരവോടുകൂടി അഭിസംബോധന ചെയ്യുക എന്നുള്ളത് ഒരു പുതിയ സംസ്കാരം ആവട്ടെ എന്നാണ് റിയർ മിറർ പ്രത്യാശിക്കുന്നത്. ശരിയാണ്, ഭക്ഷണം തരുന്നയാളെയാണ് ആദ്യം നമ്മൾ ആദരിക്കേണ്ടത്, അതിന് ശേഷമാണ് മറ്റല്ല. ഞാൻ കുടുംബമായിട്ട് വളരെക്കുണ്ടിൽ താമസിക്കുന്നു. 5 മക്കളുണ്ട്. ഇളയ കൊച്ച് 2 ക്ലാസ്സിൽ പഠിക്കുന്നു, മൂത്തയാൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. അപ്പോൾ അങ്ങനെ ജീവിതമായിട്ട് 5 മക്കളുള്ള ഒരു കുടുംബമാണ് ഈ കാലത്ത് ക്രൈസ്തവ കുടുംബത്തിന് മനോഹരമായ ഒരു സാക്ഷ്യമാണ്. അതിഭീകരമായൊരു ഡെമോഗ്രാഫിക് വിൻ്ററിനെ, ജനസംഖ്യാ ശോഷണത്തെ നേരിടുന്ന ക്രൈസ്തവ സമൂഹത്തിന് ജോഷുവ സാർ അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട്, കുടുംബജീവിതത്തിലെ 5 മക്കളുടെ സാന്നിധ്യം കൊണ്ട് ഒരു ഉത്തരം തരികയാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. സാറിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഈ റിയർ മിററിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് സാറിനെ ക്ഷണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ആദ്യമായിട്ട് തുറന്നു പറഞ്ഞാൽ സാറിനെക്കുറിച്ച് വളരെ അഭിമാനം തോന്നും. നട്ടലിലുള്ള, പ്രതികരണശേഷിയുള്ള ഒരു മാധ്യമ ഭീകരതകളുടെ മുമ്പിലും അല്ലെങ്കിൽ വക്രീകരണങ്ങളുടെ മുമ്പിലും തലകുനിക്കാത്ത നല്ലൊരു പൗരബോധമുള്ള ഒരു മനുഷ്യനെയാണ് പരിചയപ്പെടുത്താൻ പറ്റിയതിനെ ഓർത്താണ് ഈ അഭിമാനമുള്ളത്. ഏഷ്യാനെറ്റിൻ്റെ 1 ഒക്ടോബർ 1 വളരെ കുപ്രസിദ്ധമായ, അതായിരിക്കും നല്ല വാക്കെന്ന് തോന്നുന്നു, കുപ്രസിദ്ധമായ ആ ഒരു ന്യൂസ് അവറിലേക്കാണ് നമ്മൾ അതാണ് സാറിനെ അങ്ങനെ ഒരു പ്രതികരണത്തിന് പ്രേരിപ്പിച്ചത്. സാറിൻ്റെ ഒരു വളരെ ചുരുങ്ങിയ വാക്കിൽ ആ ഒരു ഏഷ്യാനെറ്റിൻ്റെ പൊതുവായ ക്രൈസ്തവരോടുള്ള നിലപാടിനെക്കുറിച്ചും വളരെ പ്രത്യേകമായിട്ട് ഈ 1 ഒക്ടോബർ 1 സഭയെ അല്ലെങ്കിൽ പുരോഹിത സമൂഹത്തെയൊക്കെ ഭീകരജീവികളായി ചിത്രീകരിക്കുന്ന ഈ ഒരു നിലപാടിനെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? അത് ഞാൻ പ്രതികരിച്ചെന്ന് പറഞ്ഞെന്നാൽ അത് അരിയാഹാരം തിന്നുന്ന ഏതൊരു മലയാളിയും അവൻ്റെ അപ്പനെ ചീത്ത പറഞ്ഞാൽ പ്രതികരിക്കും. അത് ആ പ്രതികരണം ഞാനും നടത്തിയുള്ളൂ. എന്നെ വളർത്തിയ എൻ്റെ മാതൃസഭയെ അല്ലെങ്കിൽ എന്നെ വളർത്തിയ പൗരോഹിത്യത്തെ, എന്നെ വളർത്തിയ എൻ്റെ പിതൃത്വത്തെയൊക്കെ പറയുമ്പോൾ അത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും, ആരും പ്രതികരിച്ചു പോകും. എന്നെ ഒത്തിരി പേര് എന്നെ വിളിച്ച് അഭിനന്ദിച്ചപ്പോഴൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കും ഇത് പറയണമെന്നുണ്ട്, ഞങ്ങൾക്കും ഇതേ പ്രതിഷേധം വരെ ഉണ്ടായിരുന്നുണ്ട്. എല്ലാവർക്കും ഉള്ളിലുണ്ടായിരുന്ന ഒരു പ്രതിഷേധമായിരുന്നതുകൊണ്ടാണ് എല്ലാവരും ഇതിനെ ഏറ്റെടുത്തതെന്നുള്ളതാണ് പ്രതിഷേധത്തിൻ്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ചർച്ച നടത്തുമ്പോഴേ മാധ്യമങ്ങൾ വിചാരിക്കേണ്ടത് നമ്മൾ സിനിമ കാണാൻ പോകുന്ന പോലെ അല്ല ഇവരുടെ ചർച്ചകൾ. നമ്മളുടെ കുടുംബത്തിൽ, കുടുംബ സദസ്സിൽ കൊച്ചുകുട്ടികളും പ്രായമായ കാരണവന്മാർ സ്ത്രീകളും ഒക്കെ ഉള്ള ഒരു സദസ്സിലാണ് ഞങ്ങൾ ഈ മാധ്യമത്തിൻ്റെ ഈ ടി വി വെച്ചിട്ട് ഞങ്ങൾ ഇവരെ കാണുന്നത്. അപ്പോൾ അപ്പനും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു സദസ്സിൽ പറയാവുന്ന ഒരു മാന്യമായ ചിത്രം, ചിന്ത വേണം അവിടെ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇവരുടെ ടി വി നമ്മുടെ വീട്ടിൽ ഓൺ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ആ മാധ്യമം, ആ വേണ്ട ഒരു മാധ്യമ മാന്യത അല്ലെങ്കിൽ മിനിമം കാണിക്കേണ്ട ഒരു മാന്യത തന്നെ അത് കാണിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഒന്നാമത്തെ കാര്യം. ശരിക്കും ഈ കാലഘട്ടത്തിൽ മലയാളിയുടെ വൈകുന്നേരങ്ങൾ ഏറ്റവും മലിനമാക്കുന്നത് നമ്മുടെ ഈ മാധ്യമങ്ങളാണ്. അതിലൊരു നല്ല പങ്ക് ഏഷ്യാനെറ്റിന് ഉണ്ട്. നിരുത്തരവാദപരമായി വസ്തുതകളെ വക്രീകരിച്ചും വളച്ചൊടിച്ചും അല്പസത്യങ്ങളെയും അർദ്ധസത്യങ്ങളെയും ആഘോഷിച്ചും ഇവർ നമ്മുടെ സായാഹ്നങ്ങളെ, കുടുംബ സദസ്സുകളെ മലിനമാക്കുകയാണ്. സാറിന് എന്താണ് തോന്നുന്നത്? ശരിയാണ്. ഈ ടി വി വരുന്നതിന് മുമ്പ് ഈ പൈങ്കിളി മാസിക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, ആഴ്ചപ്പതിപ്പായിട്ട് ഇറങ്ങിക്കൊണ്ട് അവരെന്ത് എഴുതി വിടും അതിൻ്റെ പ്രചാരണം കൂട്ടാനായിട്ട്. അതെ, എന്ന് പറഞ്ഞതുപോലെ ഈ മാധ്യമ സ്ഥാപനങ്ങൾ അവരുടെ പ്രചാരണം കൂട്ടാനല്ല, ശ്രദ്ധിക്കപ്പെടാനായിട്ട് കാണിക്കുന്ന വേലത്തരങ്ങള്
അതങ്ങ് കണ്ടമാനം അധപ്പതിച്ചു പോയതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇവരുടെ അത് ഇവർ നശിപ്പിച്ചുകൊണ്ടൊന്നും വൈദികരുടെ പ്രതിച്ഛായ ഇല്ലാതാകുകയില്ല. ലോക ചരിത്രം ആരംഭിക്കുന്നത് മുതൽ ലോകത്തിൽ എല്ലായിടത്തും, ഇന്നിപ്പോൾ ഇന്തോനേഷ്യ പോയാലും അല്ലെങ്കിൽ ബുദ്ധമതക്കാരുടെ ഇടയ്ക്കാലും ക്രിസ്ത്യാനിയുടെ ഇടയ്ക്കാണെങ്കിലും ബ്രഹ്മചര്യം പാലിക്കുന്നവരെ, അതിപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാരെ നമ്മളെല്ലാവരും കാണുമ്പോൾ നമുക്കൊരു ബഹുമാനം തോന്നും. ബ്രഹ്മചാരികളായിട്ടുള്ള വൈദികരെ ലോകം മുഴുവനും എല്ലാ കാലത്തും ഇനിയും മാനിക്കും. അവർ ബ്രഹ്മചര്യം പാലിക്കുന്നതുകൊണ്ട് അവരുടെ ജീവിതം പൊതുജനത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് മാനിച്ചിരിക്കും, ഒരു സംശയമില്ല. അത് വിനിവിക്കാനുള്ള എല്ലാ മാധ്യമങ്ങളോട് എത്ര പറഞ്ഞാലും മനുഷ്യർക്ക് മാനം അതിലും വ്യത്യാസമൊന്നും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ പൗരോഹിത്യത്തെ ഇവർ പറയുമ്പോൾ അല്ലെങ്കിൽ വൈദികരെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവരൊന്നും അല്ല. അതാണ്, ഇവർ വൈദികരുടെ മക്കളും അല്ല. ഞങ്ങൾക്ക് മക്കളായിട്ട് ജനിച്ച് ഞങ്ങൾ പാലൂട്ടി വളർത്തി ഞങ്ങളുടെ മടിയിൽ കിടന്ന് താലോലിച്ച് കൊടുത്ത ഞങ്ങളുടെ സ്വന്തം മക്കളാണ് ഈ വൈദികരും മെത്രാന്മാരും ഒക്കെ. അവരുടെ മാതാപിതാക്കളും അവരുടെ സഹോദരങ്ങളും ഇരുന്ന് കേൾക്കുമ്പോൾ ഇവരിരുന്ന് ചീത്ത പറയുമ്പോൾ ആരാണ് മോശമാകുന്നത്? ഈ പറഞ്ഞയാളും പറഞ്ഞ മാധ്യമമാണോ മോശമാകുന്നത്? എൻ്റെ വീട്ടിൽ വന്നിരുന്ന എൻ്റെ സഹോദരനെ, എൻ്റെ മകനെ ചീത്ത പറയുമ്പോൾ എൻ്റെ മുമ്പിൽ ആ പറഞ്ഞയാളാണോ മോശക്കാരനാകുന്നത്, അതോ എൻ്റെ മക്കളാണോ അല്ലെങ്കിൽ എൻ്റെ പിതാവാണോ എൻ്റെ സഹോദരനാണോ മോശക്കാരാകുന്നത്? ഈ പറയുന്നവർ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും വൈദികരെ പരിചയമുണ്ട്, ഞങ്ങളുടെ സ്വന്തപ്പെട്ടവരാണ് വൈദികർ. ഇവർ ഈ അന്നത്തെ ഒക്ടോബർ 1st ഏഷ്യാനെറ്റ് ന്യൂസ് അവറിലെ ക്ഷണിതാക്കൾ ഒരു അച്ഛനെ സൈഡാക്കി അവർ വെച്ചിട്ടുണ്ട്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മുടെ ഭാഗം പറയേണ്ടി വരുന്ന ആളെ ഒരു സൈഡാക്കി കാഴ്ചക്കാരനാക്കി വെച്ച്. പിന്നെ ഈ സിംഗം സിംഗിളാ വരുമെന്ന് രജനീകാന്തിൻ്റെ ഡയലോഗ് ഉണ്ടല്ലോ, ഇവിടെ ഈ മാധ്യമ സിംഗം ഒരിക്കലും സിംഗിളായിട്ട് വരത്തില്ല. കൂട്ടത്തിൽ കുറച്ച് അകമ്പടി സിൽബന്ധികളെ അത് നേരത്തെ തന്നെ പറഞ്ഞു വെച്ച് ഈ ചീത്ത പറയിക്കാനും നുണ പറയിക്കാനും നല്ല പ്രാഗൽഭ്യമുള്ള ഇന്ന് ആ ചർച്ചയിൽ വന്ന ഒരു ഒരു ഈ സിംഗത്തിൻ്റെ മാധ്യമ സിംഗത്തിൻ്റെ ഒരു സപ്പോർട്ടർ, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഈ വെറുതെ ഗൂഗിൾ ചെയ്താൽ തന്നെ ഇദ്ദേഹം ഒരു പെൺകുട്ടി, അദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഡൽഹിയിലെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ആയിട്ടുണ്ടായ ആളെന്നാണ് എൻ്റെ ഒരു അറിവ്. ആ കോളേജിൽ തന്നെ ഫാക്കൾട്ടി മെമ്പറായിരുന്ന ഒരു അധ്യാപകൻ സെക്ഷുവൽ ഹരാസ്മെൻ്റ് നടത്തി, മുഖത്ത് സൾഫ്യൂറിക് ആസിഡ് ഒഴിന്നൊക്കെ ഭീഷണിപ്പെടുത്തിയ ഒരു പെൺകുട്ടിയുടെ പരാതിയെ സൗകര്യപൂർവ്വം മുക്കിവെച്ച്, അപ്പോൾ എന്നിട്ട് ഈ പ്രതിയെ രക്ഷിക്കാൻ കൂട്ടുനിന്നെന്ന അലിഗേഷൻ നേരിടുന്ന ഗൂഗിളിലല്ലാതെ ഉണ്ട്. അങ്ങനെയുള്ള ആളാണ് കത്തോലിക്ക സഭയെ തന്നെ അടച്ച് കച്ചവടം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് സദാചാരം പഠിപ്പിക്കുന്നു. ഒരു വലിയ പ്രഹസനമായിട്ട് തോന്നുന്നു. രണ്ടാമത്തെ ആളെ ഓൺലൈൻ മാധ്യമപ്രവർത്തകനാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഇദ്ദേഹത്തെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കാണുന്നത് ഒരേ ഡയലോഗാണ്, പൗരോഹിത്യത്തെയും സഭ ഇങ്ങേരെ എന്തോ വലിയ ദ്രോഹം നമ്മൾ ചെയ്തത് മാതിരി. ഇനി അങ്ങനെ ഒരു വ്യക്തിപരമായ വല്ല വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് സംസാരിച്ച് പരിഹരിക്കുന്നതിന് പകരം ഇങ്ങനെ കിട്ടുന്ന ചാനൽ ചർച്ചയിൽ നിരന്തര ആക്ഷേപങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. ശരിയാ, ഈ അച്ഛന്മാരെ ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചെന്ന് പറയുമ്പോൾ തന്നെ ഈ സത്യം പറയുന്നവന് സത്യം ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി. നുണ പറയുന്നവനാണ് നുണയുടെ മുകളിൽ നുണ വലിച്ചു കെട്ടി നുണ ഒത്തിരി വട്ടം നീളം പറയേണ്ട ആവശ്യമുള്ളൂ. ഒരു അച്ഛൻ അച്ഛൻ ആ അച്ഛൻ ചാനൽ ചർച്ചയ്ക്ക് വരുന്ന സത്യം മാത്രം പറഞ്ഞാൽ അവന് ഒത്തിരി വിശദീകരിക്കേണ്ടായിരുന്നില്ല. സത്യത്തിന് വിശദീകരണം ആവശ്യമില്ല. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേനും നുണ ലോകസഞ്ചാരം നടത്തി കാണുമെന്ന് പറയുന്നത് ഈ ചാനൽ ചർച്ചയിൽ അത് തന്നെയാണ്. അച്ഛൻ സത്യം പറഞ്ഞു, മറ്റൊരിങ്ങനെ ലോകസഞ്ചാരം നടത്തി നുണകൾ പുറക്ക മുകളിൽ മുകളിൽ പറഞ്ഞു എന്നുള്ളതാണ്. നീണ്ട വർഷങ്ങൾ ഈ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന സഭയെ അല്ലെങ്കിൽ കത്തോലിക്ക പ്രസ്ഥാനത്തെ ആക്ഷേപിക്കാൻ ഇവർക്ക് എന്ത് ധാർമ്മിക മൂല്യമാണുള്ളത്? സാറും എല്ലാ ദിവസവും ഈ വാർത്തകളും ഇവരുടെ പ്രകടനങ്ങളും കാണുന്ന ആളാണ്. നേരത്തെ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്ന ആളാണ്. വളരെ മൂല്യം കുറഞ്ഞ നിലവാരമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നവരെ മാധ്യമങ്ങൾ വിളിച്ച് ഇങ്ങനെയുള്ള ചർച്ചകൾക്ക് ഇരുത്തരുത് എന്നുള്ള കാരണം ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലാണ് ഇത് ഈ മാധ്യമം നമ്മൾ കാണുന്നത്, അല്ലാതെ വ്യക്തിപരമായിട്ടല്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ളവരെ വെക്കുന്നതിനെ അല്ലെങ്കിൽ പൊതുജനം ഇത് കാണുന്നവർ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക, അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതാണ്. അതെ, ഇനി ഏഷ്യാനെറ്റിൻ്റെ വലിയ ഒരു ആരോപണം നമ്മൾ ഈ ലഹരിവിരുദ്ധ പ്രസ്ഥാനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളോട് നമ്മളേതോ വലിയ നിസ്സഹകരണം കാണിക്കുന്നു എന്നുള്ളതാണ്. സാറൊരു വിശ്വാസിയാണല്ലോ, നമ്മുടെ ദേവാലയങ്ങൾ സർക്കാരിൻ്റെ സംവിധാനങ്ങളോട് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടലിൽ നമ്മുടെ ദേവാലയങ്ങൾ എത്രമാത്രം പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്? എല്ലാ വിധത്തിലും കത്തോലിക്ക സഭയും ഇവിടെയുള്ള കത്തോലിക്കരും നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ കാലത്തെയും ഭരണാധികാരികളോട് ഏത് വിഭാഗത്തെ ഏത് മുന്നണിയാണെങ്കിലും ആരും ഭരിച്ചാലും ഏറ്റവും വിധേയത്വം നമ്മൾ പ്രതികരിച്ച അല്ലെങ്കിൽ സർക്കാരുമായിട്ട് സഹകരിക്കുന്ന ഒരു സമൂഹം ഇതിലപ്പുറം വേറൊരു സമൂഹത്തെ ചൂണ്ടിക്കാണിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഞായറാഴ്ച നമ്മുടെ എല്ലാ കുട്ടികളെയും കേൾപ്പിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാവരും സ്കൂളുകളിൽ എത്തണം എന്നുള്ള നിർദ്ദേശം വന്നത്. പക്ഷേ ഈ ഗവൺമെൻറ്റിന് യഥാർത്ഥത്തിൽ ഈ ലഹരിവിരുദ്ധ പ്രസ്ഥാനത്തോട്
ശരിക്കും ആത്മാർത്ഥത ഉണ്ടോ? ഒരാത്മാർത്ഥത ഇല്ലെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ എല്ലാ ദിവസവും ഈ ലഹരിമരുന്ന് പിടിച്ചു നിന്നൊക്കെ വാർത്ത കാണാം. നമ്മൾ വിവരാവകാശ നിയമം പ്രകാരം എടുത്തു കഴിഞ്ഞാൽ ഈ കേസൊന്നും രജിസ്റ്റർ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നു. ആ പിടിച്ച കഞ്ചാവ് കരിയലയായിട്ടും ഡി എം എ പശയായിട്ടും ഒക്കെ മാറ്റിയിട്ട് 10-15-30 കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഒരാത്മാർത്ഥത ഇല്ലെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ബ്രൗൺ ഷുഗർ മൈദപ്പൊടി ആക്കിയിട്ടുള്ള കേസൊക്കെ നമുക്ക് ഉണ്ടല്ലോ. അതെ, ഒരാത്മാർത്ഥത ഇല്ലെന്നുള്ളത് സത്യം. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഞാനൊരു പിതാവ് എന്ന നിലയിൽ എനിക്കുള്ള ഏറ്റവും വലിയ ഭയം എൻ്റെ കൊച്ചിന് വഴിപോകുമ്പോൾ വണ്ടി അപകടം വരുമെന്നുള്ളതല്ല. ഇത് ഈ കൊച്ചിന് ആരെങ്കിലും മയക്കുമരുന്ന് കൊടുത്ത് അപകടപ്പെടുത്തുമെന്നുള്ള ഇന്ന് എല്ലാ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഭയം അതാണ്. അപ്പോൾ അത് മുതലെടുത്തുകൊണ്ട് അതൊരു രാഷ്ട്രീയ പ്രചരണ തന്ത്രമാക്കിയേക്കാം, അല്ലെങ്കിൽ ഇതിനെതിരെ നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്ന ആൾ ഞാനായേക്കാം എന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളങ്ങ് ചിന്തിച്ചിട്ട് അത് മുതലാക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഉള്ളിലുള്ള ഭീതിയെ മുതലാക്കിയിട്ട് അതുകൊണ്ട് അങ്ങ് രാഷ്ട്രീയമായിട്ട് ലാഭം എടുത്തേക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഹീനമായ പ്രവൃത്തിയാണെന്ന് എനിക്ക് പറയാം. അതുപോലെ തന്നെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഏർപ്പെട്ടിരിക്കുന്നത് മദ്യവിരുദ്ധ പ്രസ്ഥാനം മുതൽ മുഴുവൻ ഏർപ്പെട്ടിരിക്കുന്നതിൽ നല്ലൊരു പങ്ക് കത്തോലിക്കാ സഭയ്ക്കാണ്. കത്തോലിക്കാ സഭയ്ക്കാന്ന് മാത്രമല്ല, കത്തോലിക്കാ സഭ നിയമപരമായിട്ടും അല്ലെങ്കിൽ എല്ലാ പ്രബോധനങ്ങളിലും ഒന്നാം സ്ഥാനത്തെന്നതുപോലെ അതെ കൊല്ലരുതെന്നുള്ള കൽപ്പനയുടെ ലംഘനമാണ് ലഹരി ഉപയോഗം എന്ന് പഠിപ്പിക്കുന്ന വേറൊരു പ്രസ്ഥാനമുള്ള. അപ്പോൾ നമ്മുടെ കാറ്റഗിസം ക്ലാസ്സുകളിൽ മുതൽ നമ്മളിത് ശക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗവൺമെൻറ്റിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയല്ല, ആരാധിക്കാനുള്ള നമ്മുടെ അവകാശം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശശുദ്ധി നമ്മൾ പറയുമ്പോൾ, ഇവർ ഈ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് കേരളം മുഴുവൻ ബാർ ലൈസൻസ് കൊടുത്തുകൊണ്ടിരിക്കും. റേഷൻ കടകളിൽ പോലും മദ്യം വിരുദ്ധിക്കാനുള്ള ശിപാർശകൾ നടത്തിയ ഒരു ഗവൺമെൻറ്റാണ്. അതിൻ്റെ അവരുടെ പ്രസംഗം ലഹരി വിരുദ്ധതയെ കുറിച്ച് പറയുന്നത് എന്തൊരു നല്ല കോമഡിയാണ് എല്ലാവരും കൂടെ. ഒന്ന് ഈ ആരാധനയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ആരാധന എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഒരു രൂപമാണ്. സ്നേഹത്തിന് ഒത്തിരി രൂപങ്ങളുണ്ട്, ബഹുമാനം, വാത്സല്യം, അതിലൊന്നാണ് ആരാധന. അത് ദൈവത്തോട് മനുഷ്യന് തോന്നുന്ന സ്നേഹമാണ് ആരാധന എന്ന് പറയുന്നത്. എനിക്കെൻ്റെ അപ്പനെ സ്നേഹിക്കാനായിട്ട് ഉള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ മക്കളെ സ്നേഹിക്കാനായിട്ട് അതിന് വാത്സല്യം എന്ന് പറയും, ഭാര്യയോടുള്ള പ്രേമം എന്ന് പറയും. എൻ്റെ സൃഷ്ടാവായ ദൈവത്തോടുള്ള സ്നേഹം എനിക്ക് പ്രകടിപ്പിക്കാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ എനിക്ക് മാറ്റിവെക്കാൻ അവകാശമില്ലേ? അതെ, ഇത് അച്ഛന്മാരുടെ പുരോഹിത വർഗത്തിൻ്റെ ഒരു കണ്ടുപിടുത്തമാണെന്നുള്ളതാണ്. സത്യത്തിൽ ഈ പുരോഹിതവർഗം മുമ്പ് സാറ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഈ നാട്ടിലെ പൗരന്മാരാണ്. ഇവിടെ ജനിച്ച് ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വളർന്നവരാണ്. ഞങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്ന ആളുകളല്ല. ഇവിടുത്തെ രാഷ്ട്രീയവും സാമൂഹികവുമായ കാര്യങ്ങളെ അഭിപ്രായം പറയാൻ അവകാശമുള്ള പൗരന്മാരാണല്ലോ. എന്നാൽ ഇത് ഇവർ പറയുന്നത് അച്ഛന്മാരുടെ മാത്രം ഒരു ആവശ്യമാണെന്നുള്ളതാണ്. ജോഷുവ സാറിൻ്റെ പ്രതികരണം തന്നെ ഇവരുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്. ഒരു അൽമായ വിശ്വാസി എന്ന നിലയിൽ ഇത് അച്ഛന്മാരുടെ മാത്രം ഒരു ആവശ്യമാണോ? ഞായറാഴ്ചകളിൽ വിശ്വാസികളെ ദേവാലയത്തിൽ വരുന്നതിൽ, കുട്ടികളെ വരുന്നതിൽ തടയുന്ന പരിപാടികൾ നടത്തരുതെന്നുള്ളത്. അല്ലെന്നേ, ഇത് അച്ഛന്മാർ ഒരു പുരോഹിത വർഗം എന്നുള്ള ആ പ്രയോഗം തന്നെ തെറ്റാണ്. പുരോഹിതവർഗം എന്ന് പറഞ്ഞൊരു വർഗമുണ്ടോ? ഇതൊരു കരുതി കൂട്ടിയ പ്രയോഗമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നിങ്ങൾ അൽമായരെയും അല്ലെങ്കിൽ വിശ്വാസികളെയും വൈദികരെയും തമ്മിൽ വേർതിരിച്ച് നമുക്കിടയിൽ വലിയ അകലമുണ്ട്. ഇതിങ്ങനെ ഒരു പ്രത്യേകിച്ച് ഞങ്ങളിൽ അൽമായരിൽ നിന്ന് വ്യതിരിക്തമായ ഒരു സാധനമാണ്. അത് ശരിയാണ്, വേഷത്തിൽ അച്ഛന്മാർ ലോഹയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് നിത്യജീവനെ സൂചിപ്പിക്കാനായിട്ട് കാണുമ്പോൾ എല്ലാ മനുഷ്യരും കേട്ടിട്ടല്ലോ. ചെറിയ പിള്ളേരുണ്ട്, പ്രായമായവരുണ്ട്, സന്യാസം സ്വീകരിക്കുന്നവർക്ക് കാഷായ വസ്ത്രം ധരിക്കുന്നുണ്ട്, മലയ്ക്ക് പോകുന്നവർ കറുപ്പ് വസ്ത്രം ധരിക്കുന്നുണ്ട്. അത് എല്ലാ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഒരു ബോധ്യം കിട്ടാനായിട്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ മനസ്സിലാക്കാൻ നമ്മുടെ കൊച്ചു പിള്ളേര് അച്ഛൻ ലോഹയിട്ട് വന്നാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും അച്ഛനാണ്. ഞങ്ങൾക്ക് ലോഹയിട്ടില്ലെങ്കിലും അച്ഛനാന്ന് മനസ്സിലാവും, അച്ഛൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചില പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരെ മാറ്റി നിർത്താൻ പറ്റിയില്ല. രണ്ടാമത്തെ കാര്യം, ഒരു 500 മുമ്പ് വരെ കുടുംബസ്ഥരായിരുന്നു നമ്മുടെ വൈദികരിൽ ഒത്തിരി പേര്, കത്തോലിക്ക വൈദികരിൽ നമ്മുടെ സഭയിൽ, ഇപ്പോഴും ഓർത്തഡോക്സ് സഭയിൽ, യാക്കോബായ സഭയിലൊക്കെ വിവാഹം കഴിച്ച വൈദികരുണ്ട്. അവർ ഞങ്ങളെപ്പോലെ തന്നെ എല്ലാ അൽമായരെയും പോലെ തന്നെ കുടുംബ ജീവിതം നയിച്ചതിന് ശേഷം ചുരുങ്ങിയ സമയത്താണ്. കത്തോലിക്ക സഭയിലെ വൈദികർ 100% സമയത്തിന് വേണ്ടിയിട്ട് ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട് സേവനം ചെയ്യുന്നുണ്ടെന്നുള്ളത്, ആ ഒരു കാരണം കൊണ്ട് അവർ കൂടുതൽ സേവനം ചെയ്തു, അവർ കൂടുതൽ വേണ്ടെന്ന് വെച്ചു, അല്ല കൂടുതൽ പരിത്യാഗം ചെയ്തു എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ അവരെ മാറ്റി നിർത്തുക, ഭത്സിക്കുക, അല്ല ചീത്ത പറയുക, എന്തിനു വേണ്ടി അവരുടെ മാതാപിതാക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, അവരുടെ സമൂഹത്തിൽ നിന്ന് ഒരു മനുഷ്യനെ ഊരു വിലക്കുക എന്നൊക്കെ പണ്ട് ശിക്ഷയുണ്ട് എന്ന് പറയുന്ന പോലെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹീനകൃത്യം. ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ഹീനകൃത്യമായിട്ട് യു എൻ ഒക്കെ കണക്കാക്കുന്ന ഒരാളുടെ പൗരത്വം റദ്ദാക്കുക. ഒരു രാജ്യം ഒരു പൗരൻ്റെ പൗരത്വം റദ്ദാക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ യു എൻ നിന്ന് ഒഴിവാക്കും, ബാക്കി തൂക്കിക്കൊല്ലുന്ന ശിക്ഷ വരെയുള്ള രാജ്യങ്ങളെ ഒഴിവാക്കിയാലും. പക്ഷെ പൗരത്വം റദ്ദാക്കാൻ പറ്റും. ഇത് ഒരു വൈദികന്റെ മലയാളി എന്നുള്ള ഐഡന്റിറ്റി, ഇന്ത്യൻ പൗരൻ എന്നുള്ള ഐഡന്റിറ്റി, പുരോഹിത വർഗം എന്നും പറഞ്ഞു ഇയാൾക്ക് ഇതിനുള്ള അധികാരമുണ്ടോ? ഇയാളെ പോലെ തന്നെ അഭിപ്രായം പറയാൻ എല്ലാ പുരോഹിതനും ഈ ഭാരത പൗരൻ എന്ന നിലയിൽ
അവകാശമുണ്ട് നെറുകേടുകളെ ചോദ്യം ചെയ്യാൻ, അത് അദ്ദേഹം കാണിക്കുന്ന നെറുകേടുകളെ ചോദ്യം ചെയ്യാൻ നമുക്കും അവകാശമുണ്ട്. അല്ല, നെറുകേടുകളെ എല്ലാവരും ചോദ്യം ചെയ്യണം. ഇപ്പം സഭയ്ക്കകത്ത് കുറവില്ലെന്നോ, അൽമാര ഞാനൊരു മനുഷ്യനാണ്, മാനുഷ്യമായ കുറവുകൾ എനിക്കുണ്ട്, ഞങ്ങൾക്ക് സഭയിലെ പിന്നെ അച്ഛന്മാർക്ക് കുറവുകളുണ്ടാകാം, കുറ്റങ്ങളുണ്ടാകാം, മെത്രാന്മാർക്കുണ്ടാകാം, മാർപ്പാപ്പായിക്കുണ്ട്, അതുകൊണ്ടാണ് സഭയിൽ ഒരു കുമ്പസാരക്കൂട് അതെ ഉള്ളത്. ഞങ്ങളുടെ തെറ്റുകൾ, സഭയുടെ തെറ്റുകളോ എൻ്റെ തെറ്റുകളായിക്കോട്ടെ, ചൂണ്ടിക്കാണിക്കുന്നവർക്കോട് നന്ദിയല്ലാതെ മറ്റൊന്നും കത്തോലിക്ക സഭയ്ക്കോ അൽമായനോ അല്ലെങ്കിൽ വൈദികർക്കോ ആർക്കും ഇല്ല. പക്ഷേ അതുകൊണ്ട് ആക്ഷേപിക്കാൻ പാടില്ല. എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു അംഗവൈകല്യമുണ്ട്, എന്നെ ആക്ഷേപിക്കാൻ പാടില്ല. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കുറവുള്ളതായിട്ട് അയാൾക്ക് തോന്നി, എനിക്ക് അവർക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി, ആക്ഷേപിക്കുമല്ലോ. അല്ല, ഒരു കുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയെ പോലും വഷളത്തരത്തിൽ മുക്കുന്ന ആളുകളുടെ സാമാന്യ മര്യാദയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യം അവര് അല്ല, അതിനേക്കാട്ടിലൊക്കെ ഉപരി ഇവർക്കല്ല സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. പരസ്യം കിട്ടുക, ജനമധ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക, നമ്മൾ ശ്രദ്ധിക്കപ്പെടാനായിട്ട് എന്ത് വികടത്തരങ്ങളും ചിലർ കാണിച്ചു തരും, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു വരിക എന്നുള്ളത്, അതിനു വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന ചില വിക്രിയകൾ എന്നുള്ളതൊരു. ഇതിനകത്തൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സഭാവിരുദ്ധർ കുറെ പേര് സന്തോഷത്തോടെ കാണും, കുറെ പേര് നിസ്സംഗതയോടെ കാണും, നമുക്ക് ഇവർ ഇതന്നെ പറയേണ്ടത് അറിയുന്നതുകൊണ്ട് നമ്മളും കാണും. അപ്പൊ ഈ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന വിക്രിയകൾ അങ്ങ് പരിധി വിട്ട് പോകുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടി ഇങ്ങനെ ഒരു വിഷയം വരാൻ, ഈ ഞായറാഴ്ച നമ്മളൊരു പ്രതിഷേധം ഉയർത്താനുള്ള കാരണം ഒക്ടോബർ 2nd ഇവർ പ്രോഗ്രാം വെച്ചു എന്നുള്ളതല്ല. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി മറ്റൊരു ആരാധന മതസമൂഹത്തിനോടും കാണിക്കാത്തൊരു അവഗണന, ഇവർ എന്തെങ്കിലും ഒരു ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ ദിവസം എന്തെങ്കിലും ഒരു പ്രോഗ്രാം കേരളത്തിൽ വെച്ചിട്ടുണ്ടോ? പക്ഷേ ഇവർ ഈസ്റ്റർ ഞായറാഴ്ചയും ഗവൺമെൻറ്റുകൾ പരീക്ഷ വെക്കും, ദുഃഖവെള്ളിയാഴ്ച പരീക്ഷ വെക്കും. നിരന്തരം നമ്മുടെ ആരാധനാ ദിവസങ്ങളെ, വിശുദ്ധ ദിവസങ്ങളെ ഇവർ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിരന്തരം ആവർത്തിക്കുന്നതായിട്ട് തോന്നിയത് കൊണ്ടും കൂടി ആയിരിക്കുകയല്ലേ നമ്മളിങ്ങനെ? അതെ, കോഴി മുട്ട ഇട്ടെന്നാൽ അത് മുട്ടയിട്ട് ഒത്തിരി കൊക്കും, ഞാനിങ്ങനെ മുട്ട ഇട്ടേ എന്ന് പറഞ്ഞ് ബഹളം വെക്കും. താറാവും അതിനെക്കാട്ടിലും അതിൻ്റെ ഇരട്ടി വിലയുള്ള മുട്ട ഇട്ടാലും മിണ്ടാതെ എങ്ങ് പോകുള്ളത് ഇങ്ങനെ ഒരു തമാശ രൂപേണ പറയും. അപ്പോൾ ഈ കത്തോലിക്കര് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാരും അത് പ്രഘോഷിച്ചുകൊണ്ട്, അവർ തന്നെ പ്രഘോഷിച്ചുകൊണ്ട് നടക്കാറില്ല. അത് ഒരു സത്യമുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ നമ്മൾ ഏതെങ്കിലും പക്ഷി പരിന്തിനെയോ കോഴിനെയോ ഒക്കെ ആക്രമിച്ചത് തിരിച്ചു കുത്തും, ഈ പ്രാവിനെ പോയി ആക്രമിച്ചത് മാറിയിരിക്കുള്ളൂ, തിരിച്ചു കുത്തുക. അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. കത്തോലിക്കൻ തിരിച്ചാക്രമിക്കുകയല്ല, അതാണ് കത്തോലിക്കൻ്റെ ആ നമ്മൾ നമ്മളെ ആരെങ്കിലും വിമർശിച്ചാൽ നമ്മളത് ഉൾക്കൊള്ളും, വിമർശനം നല്ലതാണ് ഉൾക്കൊള്ളും, അതല്ലെങ്കിൽ നമ്മൾ സഹിക്കും ക്ഷമിക്കും. ഈ ക്ഷമ ബലഹീനതയാണെന്ന് ഇവരങ്ങ് വിചാരിച്ചു പോയി. നമുക്കിത് ബലഹീനത ആയതുകൊണ്ടാണ് എന്തോ നമുക്ക് കുഴപ്പമുണ്ട്, ക്ഷമയാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി അവർക്കില്ലാതെ പോയി. നമ്മുടെ വിശ്വാസികളുടെ ഭാഗത്ത് ഇപ്പം ജോഷുവ സാറിനെ പോലെ വളരെ ആർജവത്വത്തോടുകൂടി ഒരു എന്താണ് തെറ്റിനോട് പ്രതികരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം, അതൊരു ക്രൈസ്തവൻ്റെ കടമയാണ്. അനീതി കണ്ടിട്ടും മിണ്ടാതിരിക്കുന്ന ക്രിസ്ത്യാനി ചാവദോഷത്തിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ വിശുദ്ധരുണ്ട് സഭയുടെ പാരമ്പര്യത്തിൽ. അപ്പോൾ ഈ ഒരു ആർജവത്വം നമുക്ക് ഇല്ലാതെ പോകുന്നതുകൊണ്ടല്ലേ നമ്മുടെ നേരെ എല്ലാവരുടെയും ഈ ഒരു മാധ്യമങ്ങൾക്ക് നിർബാധം നമ്മളെ അധിക്ഷേപിക്കാൻ, നമ്മളെക്കുറിച്ച് നുണകൾ പറയാനുള്ള ഒരു ലൈസൻസ് ആയിട്ട് മാറിയിട്ടുള്ളത്? അത് കത്തോലിക്കരുടെ നല്ല മലയാളിയുടെ ഒരു പൊതുസ്വഭാവമാണ് ഇതൊന്നും പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത്. എൻ്റെ കാര്യം നോക്കി അങ്ങ് പോവുക, മറ്റേത് വേറെ ആരെങ്കിലും ചെയ്യട്ടെ എന്നുള്ളത് അതൊരു കാര്യം. പക്ഷേ ആൾക്കാർ പ്രതികരിക്കുന്നില്ല എന്ന് പറയാതിരിക്കാൻ പറ്റിയല്ല. കാരണം പുറത്തുള്ളവർ, ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർ ഈ പിന്നെ ഓൺലൈനിലൊക്കെ ആയിട്ട് വളരെ വലിയ പ്രതികരണങ്ങൾ ഉയർത്തുന്നുണ്ട്, വളരെ സപ്പോർട്ട് ഉയർത്തുന്നുണ്ട്. നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മുടെ ഇടവകയിലെ നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സുഖസുഭിക്ഷമായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കണമെന്ന് തോന്നുകയില്ല. മറ്റൊരു നാട്ടിൽ നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ ഇത് പ്രതികരി നമ്മുടെ ഐക്യം ആവശ്യമാണ്, നമ്മുടെ നാട് ആവശ്യമാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്ത് പോയി കഴിയുമ്പോഴാണ് കേരളത്തിനോട് സ്നേഹം വരുന്നതെന്ന് ഒത്തിരി പുറത്തുള്ളവർ പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ തന്നെ സഭയുടെ ഒരു സംരക്ഷണത്തെ ജീവിക്കാൻ നമുക്കിതൊരു പ്രതികരണം ആവശ്യമായിട്ട് തോന്നുകയില്ല. അതില്ലാത്ത സമയത്ത് പ്രതികരിച്ചാൽ മതിയാവുന്ന, എല്ലാവർക്കും പ്രതികരണം ഉണ്ട്, പക്ഷെ ആരും പുറപ്പെടുവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗാന്ധി ജയന്തി ദിവസം ആയതുകൊണ്ട് ഇത് മാറ്റാൻ പറ്റിയല്ല എന്നുള്ളതായിരുന്നു ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ ചാനൽ അവതാരകരുടെ ഒക്കെ വേറെ പ്രധാനപ്പെട്ട ആർഗ്യുമെൻ്റ്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഗാന്ധി ജയന്തി എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയാണ് അക്രമരാഹിത്യമാണ് ഗാന്ധിജിയുടെ മുഖമുദ്ര. അതുപോലെ അരമണിക്കൂർ അധികാരം കിട്ടിയാൽ മദ്യഷാപ്പുകൾ പൂട്ടിക്കളയുമെന്ന് പറഞ്ഞ ആളാണല്ലോ ആദ്യത്തെ തീരുമാനം, മദ്യനിരോധനമായിരിക്കും. അപ്പോൾ ഇത് അക്രമം അല്ലെങ്കിൽ വിപ്ലവം അല്ലെങ്കിൽ സായുധ വിപ്ലവം എന്ന് പറയുന്നവർക്ക് ഗാന്ധിജിയായിട്ട് എന്ത് ബന്ധം എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഗാന്ധി ജയന്തി ഇവർ ഇത്ര ആഘോഷിക്കുന്നു. ഓക്കെ, അങ്ങനെ മാറ്റാൻ പറ്റില്ല എന്ന് ശഠിച്ചിരുന്ന ആളുകൾ, ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണം വന്നതോടുകൂടി ഗാന്ധിജി അപ്രസക്തനായി, ഗാന്ധി ജയന്തി അപ്രസക്തമായി അല്ലേ? ഉവ്വ, അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോടിയേരി ബാലകൃഷ്ണന് അവർക്ക് പ്രിയപ്പെട്ടയാളാണ്. ഇപ്പം കേരള മുഖ്യമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെ പരിപാടി ഉണ്ടെങ്കിലും എൻ്റെ ചാച്ചൻ മരിച്ചാൽ ഞാൻ ആ പരിപാടിക്ക് പോവുകയില്ല. എൻ്റെ ചാച്ചൻ എനിക്ക് പ്രധാനപ്പെട്ടതാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പം മരിച്ച് കിടക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഉയർത്ത ദിവസം ഞായറാഴ്ച ദിവസം എനിക്ക് അത്രമേലും പ്രധാനപ്പെട്ടതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതാണ് ക്രിസ്ത്യാനിയുടെ പ്രധാനപ്പെട്ട ആകുലത എന്ന് പറയുന്നത്.
ഏത് രാഷ്ട്രത്തിനേക്കാളും നമുക്ക് നമ്മുടെ ദൈവം വലുതാണ് എന്നുള്ള ചിന്ത ഉണ്ടാകുമ്പോഴാണ് ഞായറാഴ്ചകളിനെ മലിനപ്പെടുത്തുന്നതിനോട് നമുക്കൊരാത്മരോഷം തോന്നുന്നത്. പിന്നെ അല്ലാതെ കൊണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ ഹൃദയം പോയി എന്ന് വിചാരിക്കുക, ഒരാൾ മരണാസന്നനായി കിടക്കുന്ന ഒരാളുടെ കുടുംബക്കാർ എനിക്ക് ഹൃദയം ദാനം ചെയ്ത് ഞാനത് സ്വീകരിച്ചു, ആ ഓപ്പറേഷൻ ചെയ്ത് തന്ന ഡോക്ടറും ആ ഹൃദയം തന്ന ആളും അവരുടെ വീട്ടുകാരും എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന, സഭയെ സ്നേഹിക്കുന്ന, സമുദായത്തെ രാജ്യത്തെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് അതാത് ദിവസങ്ങൾ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഒരുപാടുകൾ അത് പ്രധാനപ്പെട്ടതല്ലെന്ന് തോന്നി അവർ മാറ്റിവെക്കും. അതിനുള്ള സ്വാതന്ത്ര്യം ലോകത്തെല്ലാ മനുഷ്യനും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ ആളുകൾ പറഞ്ഞത്, ജോഷുവ സാറ് മറുപടി കൊടുത്തതുമായ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്നുകൂടെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ പള്ളിക്കൂടങ്ങളെക്കുറിച്ചാണ്. ഈ പള്ളിക്കൂടങ്ങളിൽ ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ഗവൺമെൻറ് പറയുന്നത് പോലെ എല്ലാം ചെയ്യണം, അതുകൊണ്ട് ഗവൺമെൻറ് നമുക്ക് വലിയൊരു അവതാരം ചെയ്തു തരുന്നു ഈ ശമ്പളം കൊടുക്കുന്നതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നിട്ട് നമ്മൾ കച്ചവടം നടത്തുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ശിൽബന്ധികളുടെ ആരോപണവും. യഥാർത്ഥത്തിൽ നമ്മുടെ പള്ളിക്കൂടങ്ങളിൽ ഒരു ബിൽഡിംഗ് പണിയാൻ ഗവൺമെൻറ് എന്താണ് തരുന്നത് നമുക്ക്? വെള്ളരിക്കുണ്ട് ഇടവകാംഗമാണ്, ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാലയമുള്ള കോളേജ് വരെയുള്ള വിദ്യാലയമുള്ള ഇട, നിങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ബിൽഡിംഗ് പണിയാൻ എന്താണ് കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല. അത് മാത്രമല്ല, ഞങ്ങൾ ബിൽഡിംഗ് പണിയുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും 12% ആ പണിത് അയാൾക്കുള്ള സർവീസ് ടാക്സ് അടക്കം എല്ലാ ടാക്സും സർക്കാർ അങ്ങോട്ട് പിരിക്കുന്നതല്ലാതെ കറണ്ട് ചാർജും പഞ്ചായത്ത് ടാക്സും അടയ്ക്കുന്നതല്ലാതെ സർക്കാർ ഒരു സഹായവും ഞങ്ങൾക്ക് ചെയ്തു തരുന്നില്ല. അതാണ് കത്തോലിക്ക സഭ പള്ളിക്കൂടങ്ങൾ പണിതാൽ 12% സർവീസ് ടാക്സ് പിടിക്കുന്നു എന്നല്ലാതെ ഒരു രൂപ ഇങ്ങോട്ട് തരുന്നില്ലാത്ത ഗവൺമെൻറ്റിലാണ് നമ്മളുടെ സ്ഥാപനങ്ങൾ. അതാണ് ഏഷ്യാനെട്ട് കാരണം നന്നായിട്ടൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതാണ് അതിന് ഒന്നാമത്തെ കാര്യം, പള്ളിക്കൂടം എന്നാ തുടങ്ങിയെന്നുള്ളതാണ്. കേരളം രൂപം കൊണ്ടിട്ട് ഇത്രേ കാലമായുള്ളൂ, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങളുണ്ട്. അതെ, ചാവറയച്ചൻ്റെ കാലം മുതൽ പള്ളിയോട് ചേർന്ന് കേരളത്തിൽ പള്ളിക്കൂടങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവർ വിചാരിക്കുന്നത്, ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്നത്, പണ്ടൊരു കൊച്ചു പ്രദർശനം കാണാൻ പോയി, അവിടെ ചെന്ന് പെഴി വെച്ചിരിക്കുന്നു, ഓക്സിജൻ കണ്ടുപിടിച്ചിട്ട് 400 വർഷം കഴിയുന്നു, ഓ അതിനു മുമ്പ് അപ്പം മനുഷ്യൻ എന്നാ ശ്വസിച്ചുകൊണ്ടിരുന്നത്, ഇത് ആരാണ്ട് കണ്ടുപിടിച്ചിട്ടാണ് ഓക്സിജൻ ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ, ഇവിടെ നിന്ന് കേരള സർക്കാർ ഏതാണ്ട് ചെയ്തിട്ടാണ് പള്ളിക്കൂടം ഉണ്ടായതെന്നാണ് കുറെ പേര് വിചാരിച്ചിരിക്കുന്നത്. ഈ കേരള സർക്കാർ വരുന്നതിന് എത്രയോ മുമ്പ് കേരള ഈ സ്ഥലം ഇവിടെയുണ്ട്, ജനങ്ങൾ ഇവിടെയുണ്ട്, പള്ളിക്കൂടം നടത്തുന്നുണ്ട്, കത്തോലിക്കരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത് കത്തോലിക്ക സഭയുടെ ദൗത്യമായതുകൊണ്ട് സഭ എത്ര കാലം ഉണ്ടായിരിക്കും അന്നോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ നടത്തിയിരിക്കും, നടത്താതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്, സ്വർഗത്തിലോട്ട് പോകാനുള്ള മാർഗം പരസേവന പ്രവർത്തനങ്ങളാണ്, അതിൽ ഏറ്റവും നല്ലതും ഒന്നാമത്തേതും അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത്, നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റിയല്ല. സാറേ, ശരിക്കും ഈ ഞായറാഴ്ചകളിൽ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നതിനോടുള്ള നമ്മുടെ ഒരു പ്രതിഷേധത്തിന് മറ്റൊരു സാമൂഹ്യ വശം കൂടിയുണ്ട്. സത്യത്തിൽ ഈ തൊഴിലെടുക്കുന്ന മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യന് വിശ്രമം ഉറപ്പാക്കുന്ന ഒരു ഉപാധി കൂടിയാണ് ഞായറാഴ്ച എന്ന് പറയും. അപ്പോൾ ഒരു തൊഴിലാളി പാർട്ടി അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുമ്പോൾ തൊഴിലാളികളുടെ വിശ്രമിക്കാനുള്ള അവകാശത്തെ ഇവർ ഇങ്ങനെ കവർന്നെടുക്കുന്നതിനെക്കുറിച്ച് ശരിക്കും അതൊരു ഒരു ഒരു വൈരുദ്ധ്യമായിട്ട് തോന്നുകയല്ലേ? വൈരുദ്ധ്യമാണെന്നോ? കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉദയം ചെയ്ത് തന്നെ തൊഴിലാളിയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. 8 മണിക്കൂർ മാത്രം ജോലി, 8 മണിക്കൂർ ഉറക്കം, 8 മണിക്കൂർ മറ്റു കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് മെയ് ദിനം ഒക്കെ ആചരിക്കുന്നവര് ആഴ്ചയിലൊരു ദിവസം എല്ലാ മനുഷ്യർക്കും, ഞാൻ കൃഷിക്കാരനാണ്, എന്റെ പണിക്കാർക്കും എനിക്കും എന്റെ വീട്ടിൽ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കുന്ന ഭാര്യയ്ക്ക് പോലും ഞായറാഴ്ച രാവിലെ ഇതൊന്നും ഉണ്ടാക്കാതെ പള്ളി പോകാനുള്ള അവകാശമുണ്ട്. അവള് പള്ളി പോകുന്നു, പ്രാർത്ഥിക്കുന്നു, അത് അയൽക്കാരെയൊക്കെ കാണുന്നു, ആ സമൂഹത്തിൽ തിരിച്ചിറങ്ങി ബാക്കിയിട്ടുള്ളവരൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ വരുന്നത്. എല്ലാവർക്കും വിശ്രമിക്കാൻ അവകാശമുണ്ട്. ഈ ഞായറാഴ്ചയും കൂടെ സ്കൂൾ നടത്തണം അല്ലെങ്കിൽ ഓഫീസിൽ വന്നിരിക്കണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മനുഷ്യാവകാശ ധ്വംസനമാണെന്നുള്ളതിന് ആർക്കും തർക്കം ഉണ്ടാവില്ല. വളരെ സന്തോഷം. തലശ്ശേരി അതിരൂപതയുടെ ടെൽമി ചാനലിലൂടെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ശബ്ദമായി മാറിയ ജോഷുവ ഒഴുകയിൽ സാറിനെ പരിചയപ്പെടുത്താൻ സാധിച്ചത്, സാറിൻ്റെ ശബ്ദം ഇനിയും മാധ്യമ ഭീകരതകളുടെ മുഖത്തേക്കുന്ന കനത്ത പ്രഹരങ്ങളായിട്ട് മാറട്ടെ. ഈ സാറിൻ്റെ ഈ വീഡിയോ എത്രമേൽ വൈറലാവാൻ കാരണം നമ്മുടെ വൈകുന്നേരങ്ങളെ, സ്വീകരണ മുറികളെ, കുടുംബ സദസ്സുകളെ നുണയിൽ മുക്കി മലിനപ്പെടുത്തുന്ന ഈ ചാനൽക്കാരോടുള്ള അമർഷം കൂടി നമ്മുടെ ആളുകളുടെ മനസ്സിലുണ്ട്. ഇത് ഞാൻ മാത്രമല്ല, ഞാൻ കുറെ പോസ്റ്റ് കാർഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാനൊരു കാർഡൽ എഴുതി അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതൊന്നും വേണ്ട, ഇപ്പം ഓൺലൈൻ മീഡിയകളിലൊക്കെ എല്ലാവർക്കും പ്രതികരിക്കാം. എല്ലാ മനുഷ്യരും ഈ തിന്മകൾ കണ്ടാൽ, അത് ഇത് മാത്രമല്ല ഏത് കണ്ടാലും നമ്മൾ പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കാത്ത ഒരു സമൂഹം ചത്ത ഒരു സമൂഹം. അതെ അതെ അതെ. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിക്കുക, അതെ അതെ, എന്ന് തീരുമാനിച്ചാൽ നമ്മളുടെ ഭാവി സുരക്ഷിതമായി, നമ്മുടെ മക്കളുടെ ഭാവി ഐശ്വര്യപൂർണമായി. പ്രസിദ്ധ ഇറ്റാലിയൻ ചിന്തകനായ നിക്കോളാസ് ബെക്കുനിനാണ് പറഞ്ഞത്, പ്രതികരിക്കുക എന്ന് പറയുന്നത് ജീവനുള്ളതിൻ്റെ അടയാളമാണ്. ജീവനുള്ള ഒരു വിശ്വാസിയാണ് റിയർ മിറർ എന്ന് പരിചയപ്പെടുത്തിയത്.
സഭയെ നുണയിൽ മുക്കി മലിനപ്പെടുത്താൻ അപഹസിക്കാൻ ശ്രമിക്കുന്നവരോട് നിരന്തരം പ്രതിഷേധിക്കാനുള്ള ആർജവത്വമുള്ള ജോഷുവ സാറിനെ പോലെയുള്ള ആളുകളെ ഓർത്ത് തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു. ഇനിയും നീതിക്ക് വേണ്ടിയും സത്യത്തിന് വേണ്ടിയും തളരാതെ അങ്ങയുടെ സ്വരമുയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.